രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാറായി, എല്ലാവരും വന്നോളൂ, വീഡിയോ ഓൺ ആക്കിക്കോളൂ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലെ ഗ്രൂപ്പില്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അധ്യായം 7 എന്താണെന്ന്? ജ്ഞാന വിജ്ഞാന യോഗം അല്ലെ. നമ്മുടെ അധ്യായം 7ലേക്ക് കടക്കാണ്. ഇന്ന് കുറെ പേര് വീഡിയോ ഒന്നും ഓണാക്കാതിരിക്കണ്ടല്ലോ. ഒന്ന് ആരും റെഡി അല്ലേ ക്ലാസ്സിലേക്ക്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറ്റുന്ന ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഈ വ്രതം എടുത്തവരുടെ പാരണയൊക്കെ വീഡിയോ സമയം എത്ര മണിയായിരുന്നു? നമ്മളവിടെ 6 മണിയോ എത്രയായിരുന്നു? 6 മണി. 7:02 ഉള്ളിലല്ലേ? 7:02 അല്ലെ? പാരണ വീട്ടുണ്ടവര് വീഡിയോ കേട്ടിട്ട് അടക്കി. ഹരേ കൃഷ്ണ. ക്ലാസ്സിലേക്ക് കടക്കാം അല്ലെ. നമ്മള് അധ്യായം 6 വരെ കണ്ടു. 6 വരെയുള്ള അധ്യായം ഏത് യോഗമായിരുന്നു? അധ്യായം 6 വരെ 6 യോഗം. 6 വരെയുള്ള ഏത് യോഗത്തിലാ പറഞ്ഞത്? ജ്ഞാനയോഗം. ജ്ഞാനയോഗം. കർമ്മയോഗം അല്ലേ? കർമ്മയോഗം. ഒന്ന് ഓർപ്പിച്ചോ. കർമ്മയോഗം അല്ലെ? ജ്ഞാനയോഗം. 1 മുതൽ അധ്യായം കർമ്മയോഗം. കർമ്മയോഗം. ഒരു മിനിറ്റ്, ഞാൻ അറ്റൻഡൻസിന്റെ ലിങ്ക് എടുക്കാം. മാതാജി കേറിട്ടില്ലല്ലോ. സുജിത മാതാജി ഉണ്ടോ? വന്നിട്ടില്ല അല്ലെ? അറ്റൻഡൻസ് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇല്ലേ?
കാണുന്നില്ലല്ലോ. ഒരു മിനിറ്റ്. ഒരു സെക്കൻഡ്, ഞാൻ കണ്ടിൽ നോക്കിയിട്ട് കാണുന്നില്ല ഇതിലാണ് അറ്റൻഡൻസ് കിടക്കണെന്ന്. കുറച്ച് സമയം നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ ഞാൻ വിളിക്കാം, മാതാജിനെ വിളിച്ചിട്ട് പറയാം കേട്ടോ അറ്റൻഡൻസിന്റെ ലിങ്ക് ഇടാനായിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാണ്? കർമ്മയോഗം. 6 വരെയുള്ള അധ്യായം നമ്മൾ കണ്ടു. നമുക്ക് ഒരുവിധം ഐഡിയ കിട്ടില്ല 6 വരെയുള്ള അധ്യായത്തിൽ. ഇനി അടുത്തത് ഏത് യോഗത്തിലേക്ക് കടക്കാണ്? ഭക്തിയോഗം. ഭക്തിയോഗത്തിലേക്ക് കടക്കാണ്. അപ്പൊ കർമ്മയോഗം ശരിക്കും നമുക്ക് എന്തിനാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്? കർമ്മയോഗം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ലാഭേച്ഛ കൂടാതെ കർമ്മം ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ലാഭേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം എന്നൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ചെയ്യുമ്പോ നമ്മൾ എന്തായി മാറും? നമ്മൾ കർമ്മം ചെയ്ത് ചെയ്ത് നമ്മള് പരിശുദ്ധരാകും. പരിശുദ്ധരാകുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുക, അല്ലെ? ഇപ്പോഴാണ് നമുക്ക് ജ്ഞാനം നേടാൻ സാധിക്കുന്നത്, അല്ലെ? കർമ്മം ചെയ്ത് ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ? നമ്മൾ പരിശുദ്ധരാകും. അപ്പോഴാണ് നമുക്ക് ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കുക, ആണല്ലോ? അപ്പൊ അതാണ് ആ ജ്ഞാനയോഗമാണ് നമ്മൾ ഈ പറഞ്ഞത്. ഭഗവത് സാക്ഷാത്കാരത്തിന്റെ 3 ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ നമ്മൾ കണ്ട ബ്രഹ്മം ഇല്ലേ? ആ ബ്രഹ്മം എന്ന് പറയുന്നത് സത്യത്തില് ജ്ഞാനത്തിലാണ് നമ്മൾ ബ്രഹ്മത്തെ കുറിച്ച് അറിയുന്നത്. കാരണം നമ്മള് എന്താണ് ആദ്യം നമ്മൾ ബ്രഹ്മത്തെ കുറിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മള് അജ്ഞാനം നേടി നേടി നമുക്ക് എന്താണ്? ഭഗവാനെ നമ്മള് അറിയാണ്, ബ്രഹ്മത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാണ്. അപ്പൊ അത് അവിടെ നമുക്ക് ഭഗവാൻ ഒരു രൂപമുണ്ടെന്നല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, ഭഗവാൻ ഒരു വെളിച്ചം, ഒരു ജ്യോതിസാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഷ്ടാംഗ യോഗയിലേക്ക് കടന്നപ്പോ, നമ്മൾ യോഗയിലേക്ക് കടന്നപ്പോ നമുക്ക് ഭഗവാനെ എങ്ങനെ മനസ്സിലായി? ധ്യാനത്തിലൂടെ പരമാത്മാ രൂപത്തിൽ ഭഗവാനെ മനസ്സിലായി, അല്ലെ? അതായത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ പോയത്. ആദ്യം തന്നെ കർമ്മയോഗത്തിലൂടെ നമ്മള് എന്താണ് ചെയ്യുന്നത്? കർമ്മങ്ങളൊക്കെ നമ്മൾ പരിശുദ്ധമായിട്ട് ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് പരിശുദ്ധി കിട്ടി. നമുക്ക് കർമ്മത്തിലൂടെ നമ്മൾ എന്തറിയാൻ ശ്രമിക്കും? കർമ്മയോഗത്തിലൂടെ പരിശുദ്ധി നേടി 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 നമ്മൾ ജ്ഞാനത്തിലേക്ക് കടക്കും, ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടാൻ ശ്രമിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ ബ്രഹ്മ രൂപത്തിൽ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഷ്ടാംഗ യോഗയിലേക്ക് കടന്നു. അതായത് യോഗചര്യയിലൂടെ നമുക്ക് ഭഗവാനെ പരമാത്മാ രൂപത്തിൽ, ധ്യാനത്തിലൂടെ നമുക്ക് പരമാത്മാ രൂപത്തിൽ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും, അല്ലെ? പക്ഷെ ഈ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ്? ഓരോ സ്റ്റെപ്പായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മള് ഭഗവാനെ എങ്ങനെ അറിയും? നമ്മൾ കർമ്മയോഗം കഴിഞ്ഞു, ജ്ഞാനയോഗം കഴിഞ്ഞു, അഷ്ടാംഗ, അങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റെപ്പുകൾ പോണത്. പക്ഷെ ഭക്തിയോഗം എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് നേരിട്ട് എൻട്രി ആണത്. ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് നേരെ ഈ ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും ഇല്ലാതെ തന്നെ നേരിട്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ് ഏത്? ഭക്തിയോഗം. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ അപ്പൊ നേരെ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏതിലൂടെ? ഭക്തിയോഗത്തിലൂടെ. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മളൊക്കെ പറയും നമ്മളൊക്കെ ഭയങ്കര ഭക്തരാന്ന് പറയും, അല്ലെ? ഈ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ ധ്യാനിക്കുക. ഭക്തി എന്ന് വെച്ചാൽ ഭഗവാനെ ധ്യാനിക്കുക. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഭക്തി എന്ന് വെച്ചാൽ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളല്ലേ, നമുക്ക് ഭയങ്കര ഭക്തിയാന്ന് പറയും. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഭക്തി എന്ന് പറയുമ്പോ? പ്രതിഫലം വീക്ഷിക്കാതെ
നല്ല കാര്യങ്ങൾ ചെയ്യുക. അതിനെ ഭക്തി എന്ന് പറയും. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ടോ? പറഞ്ഞോ, നമുക്കറിയാലോ. ഹരേ കൃഷ്ണ. പിന്നെന്താ പറഞ്ഞോളൂ മാതാജി, പറഞ്ഞോളൂ. ആരാ പറയുന്നത്? ആത്മാവിനെ പ്രാപിക്കുന്നത്. ആത്മാവിനെ പ്രാപിക്കുന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല. ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം, സ്നേഹം എന്ന് പറയാം. നമ്മൾ ഭക്തി ഉണ്ടെന്ന് നമ്മൾ പറയണെന്നിട്ട് നമ്മളോട് നമുക്ക് ഭഗവാനോട് ഇപ്പൊ നമ്മൾ പറയട്ടെ, ഇപ്പൊ നമ്മളെ മക്കളടുത്ത് നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് മക്കളോട് ഭയങ്കര സ്നേഹമാണ് അല്ലെ? ആ സ്നേഹം നമ്മൾ എങ്ങനെയാ പ്രകടിപ്പിക്കുക? മക്കളടുത്ത് വാത്സല്യത്തോടെ നമ്മളത് എങ്ങനെയൊക്കെ ചെയ്യും? അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു കൊടുക്കും നമ്മൾ, അല്ലെ? അങ്ങനെയല്ല നമ്മൾ അവരടുത്ത് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. കാരണം നമുക്ക് അവരോട് സ്നേഹമാണ്. മക്കളോട് നമുക്ക് സ്നേഹാന്ന് പറയും. നമ്മൾ ഭക്തി ഉണ്ടെന്നല്ല, നമ്മൾ സ്നേഹം ഉണ്ടെന്ന് പറയും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് എന്തൊക്കെയാണോ ഇഷ്ടമുള്ളത് അതൊക്കെ നമ്മൾ ചെയ്യും. അതാണ് നമ്മള് ആ സ്നേഹം കാണിക്കുന്നത്. അപ്പൊ ഭഗവാനോട് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സത്യത്തിൽ ഉദ്ദേശിക്കുന്നത് എന്താ? ഭഗവാനോട് നമുക്ക് സ്നേഹമാണ്, അല്ലേ? ഭഗവാനോട് ഭക്തിയുടെ ഭാഷയിൽ പറഞ്ഞ പ്രേമാണ്. നമുക്ക് ഭഗവാനോട് ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ നമുക്ക് പ്രേമാണ്. ആ സ്നേഹത്തിന് വേണ്ടിയിട്ട്, സ്നേഹം ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ നമുക്ക് ഇഷ്ടമാവുന്നത്, അല്ലെ? അത് നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ അത് നമ്മൾ പ്രകടിപ്പിക്കുന്നത് നാമം ജപിച്ചുകൊണ്ടായിരിക്കും, പിന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ കേട്ടുകൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ഭഗവാൻ എന്താണ് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കും, ഭഗവാന് രാവിലെ മാല കെട്ടിയിട്ട് കൊടുക്കും, ഭഗവാന്റെ കഥകൾ കേൾക്കും. ഇതൊക്കെ ഭഗവാനെ കുറിച്ച് എല്ലാവരോടും നമ്മൾ പറയും. ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളെ ഉള്ളില് ഭഗവാനോട് ആ സ്നേഹമുള്ള കാരണം കൊണ്ട്, അല്ലേ? സത്യമില്ലല്ലോ, അതല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ ഭക്തി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാല് നമ്മളെ ഉള്ളില് ഭഗവാനോടുള്ള ഒരു ഇഷ്ടമാണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കോ അങ്ങനെയൊക്കെ നമ്മളത് പ്രകടിപ്പിക്കണം. നമ്മളത് ഉള്ളിൽ വെച്ചിരിക്കാനുള്ളതല്ല. കാരണം നമ്മൾ മക്കളോട് കാണിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ആ സ്നേഹം കാണിക്കുന്നത് അവര് ആഗ്രഹിക്കുമ്പോഴേക്കും നമ്മൾ അവർക്ക് മേടിച്ചു കൊടുക്കും. എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കും. നമ്മൾ ചെയ്യുന്നത് നമുക്ക് എത്ര വയ്യെങ്കിലും, നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളെ മക്കൾക്ക് നമ്മളൊക്കെ ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യങ്ങളും. നമുക്ക് എത്ര സമയമില്ലാന്ന് നമുക്ക് തോന്നിയാലും ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യണം. അതാണ് നമ്മൾ ഈ പറഞ്ഞ ഭക്തി എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനോടുള്ള ഒരു സ്നേഹം, ഭഗവാനോടുള്ള ഇഷ്ടത്തിനാണ് നമ്മൾ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ഭഗവത്ഗീത പ്രകാരം നമ്മൾ പറയുന്നതാണ് ഭക്തിയുടെ സേവനാണ്. അതായത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെ, നമുക്ക് ഇഷ്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഇഷ്ടം പ്രകടിപ്പിക്കണം. അപ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം, ഭഗവാനെ സേവിക്കലാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ വെറിയ ചെറിയൊരു വേടല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണത്? ഭക്തിയുടെ സേവനമാണ്. അതായത് ഭഗവാനെ സേവിക്കുമ്പോഴാണ് ആ ഭക്തി പൂർണ്ണമാകുള്ളൂ നമുക്ക്. അപ്പൊ ഭക്തി നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തിരിക്കണം. അത് പല രീതിയിലും നമുക്ക് ചെയ്യാം. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് കുറെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഭണ്ഡാരത്തിൽ പൈസ ഇട്ടുകൊണ്ടോ കുറെ പൂജ ചെയ്തോണ്ടോ പുഷ്പാഞ്ജലി ചെയ്തോണ്ടോ നമ്മൾ ഭക്തരാകില്ല, ഭക്തി ആകില്ല. അത് ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇന്നലെ കണ്ടു, ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ജ്ഞാനം നേടാത്തവർക്ക്, അജ്ഞാനികളെ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി അവരെയും കൂടി വഴിക്ക് കൊണ്ടുവരും. അത് ഭക്തിയാണ്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി അവരെയും കൂടിയിട്ട് ഈ വഴി കൂടെ നമ്മൾ കൊണ്ടുപോകാൻ നോക്കുക. അതിനെ നമുക്ക് ഭക്തി എന്ന് പറയാം. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ പറ്റി നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്ത് അവരെയും കൂടി അയാൾ ഇഷ്ടപ്പെടുത്താ ചെയ്യുന്നത്, അല്ലെ? നമ്മള് അതുകൊണ്ട് നമുക്കെല്ലാം ഗുണം കിട്ടുന്നത് ആർക്കാ ഗുണം കിട്ടുന്നത്? ആ വ്യക്തിക്കാണ് ഗുണം കിട്ടുന്നത്. ഭഗവാൻ വല്ല കാര്യമുണ്ടോ? ഭഗവാൻ ഒരു കാര്യവും ഇല്ല. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാൻ ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒരു ജീവാത്മാവിനെങ്കിലും നമുക്ക് അതിലേക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വലിയൊരു കാര്യമാണത്. നമുക്കും അല്ല കാര്യം അതുകൊണ്ട്, ഭഗവാനും അല്ല കാര്യം, ആ വ്യക്തിക്കാണ് അതുകൊണ്ട് ഗുണം ഉണ്ടാവുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് ഭക്തി പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, ഭഗവത്ഗീത, അപ്പൊ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. ഇതൊക്കെ ഭക്തിയാണ്. അല്ലാണ്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ല ഭക്തി. അമ്പലത്തിൽ ഇപ്പൊ പോയിട്ട് നമ്മൾ കുറെ പുഷ്പാഞ്ജലി ചെയ്ത് പൂജ ചെയ്ത് നമ്മൾ കുറെ അങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞാല് അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും അതിനേക്കാളും കൂടുതൽ നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് അങ്ങനത്തെ അല്ലാത്ത കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും.
ശരിക്കും അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റതൊന്നും ചെയ്യണ്ടെന്നല്ല, പക്ഷെ അതിനൊക്കെ ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് കൊടുക്കുക, ഇപ്പൊ അമ്പലം പണിയാനായിട്ട് അതൊക്കെ കൊടുക്കണം. എന്തിനാണ്? അത് നമുക്ക് മാത്രല്ല കുറേ തലമുറകൾക്ക് അത് ഉപയോഗിക്കാവുന്ന കാര്യമാണ് അല്ലെ. ഇപ്പൊ ഒരു അമ്പലം പണിയാനായിട്ട് നമ്മൾ കൊടുക്കും, സേവനം ചെയ്യാം, സേവനമൊക്കെ അതൊക്കെ ചെയ്യാം. പക്ഷെ എന്നാലും നമ്മൾ ഈ പുഷ്പാഞ്ജലി പൂജ അതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം വളരെ കുറവാണ്. പിന്നെ അതുകൊണ്ട് അത്ര കാര്യവും ഇല്ല. ഞാൻ തെറ്റാക്കി പറയുന്നതല്ല, പക്ഷെ അതിനേക്കാളും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള് ഈ പറഞ്ഞ പോലെ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മള് ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരെയും കൂടി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ആ ഒരു അവബോധം അവരിൽ ഉണ്ടാക്കിയെടുക്കുക. അതാണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ ബാക്കി ഒക്കെ പിന്നെ ചെയ്യാം. അപ്പൊ നമുക്കത് പോകെ പോകെ പഠിക്കാം. അപ്പൊ ഞാനത് ഭക്തി യോഗത്തിലേക്ക് കടന്നപ്പോ ആ ഭക്തി എന്താന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ അവിടേക്ക് കടക്കാനായിട്ടില്ല. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഭഗവാനോടുള്ള ആ ഒരു ഇഷ്ടമാണ് ഭക്തി എന്ന് നമ്മൾ പറയുന്നത്. മനസ്സിലായല്ലോ ഇരുന്നിട്ട്? അപ്പൊ നമ്മൾ ഇന്നത്തെ അധ്യായം ഭക്തി യോഗത്തിലേക്ക് കടക്കാണ്. അതിൽ 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? അറിവ്. അറിവ്. ആരെ കുറിച്ചുള്ള അറിവാണ് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണ് ജ്ഞാനം. പിന്നെ വിജ്ഞാനം, അത് നമ്മള് എന്ത് ചെയ്യാ? പ്രാക്ടിക്കൽ ആക്കാം, നമ്മളത് പ്രായോഗികമാക്കാം. അതാണ് ജ്ഞാനവിജ്ഞാന യോഗം എന്ന് പറഞ്ഞ അധ്യായത്തിൽ ഇപ്പൊ കാണാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ഒരു മിനിറ്റ്. വന്ദന മാതാജി ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നത് അറ്റൻഡൻസിന്റെ ലിങ്ക് ആയിരുന്നു മാതാജി? അല്ല അതല്ല അല്ലെ? ആ മാതാജി ലിങ്ക് ഇട്ടിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ മാതാജി. എവരിവൺ ഓക്കെ, ലിങ്ക് ഇട്ടിട്ടുണ്ടല്ലോ അറ്റൻഡൻസിന്റെ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അതൊന്ന് അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ കേട്ടോ മാതാജി, ലിങ്ക് ഇട്ടുകണ്ട്. അപ്പൊ എന്താണ്? ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയണത്? കുന്തിപുത്ര, അർജുനനോട് പറയാണ്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങിയിട്ട് നിനക്ക് എന്നെ കുറിച്ച് അറിയാൻ കഴിയും. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞതല്ലേ? കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് അങ്ങനെയാണ്. കാരണം എപ്പോഴും ഭഗവാനെ കുറിച്ച് ധ്യാനിച്ചിരിക്കുമ്പോ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ നീങ്ങുന്നു പറഞ്ഞു. അതെങ്ങനെയാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞിരുന്നു പറയണം. അപ്പൊ എന്നെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം മാറി നിനക്ക് എങ്ങനെയാണ് എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതെന്ന് പറഞ്ഞു തരാം, കേൾക്കൂ എന്നാണ് ഭഗവത്ഗീത ഈ അധ്യായത്തില് അർജുനനോട് ഭഗവാൻ പറയുന്നത്. ശൃണോത്താം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന കൃന്ത്യന്തസ്തം പത്രാണി വിധുനോതി സുഹൃത്സൃതാം. പറഞ്ഞത് ശൃണോത്താം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഹ്യപത്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ വർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ താനെ വളർന്നു വരും. അപ്പോ ഇവിടെ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, ഭഗവാന്റെ ഈ വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറയുന്ന വാക്കുകൾ കേൾക്കുന്നതും എല്ലാം എന്താണ്? പുണ്യകർമ്മമാണ്. ഇവിടെ നമ്മൾ ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്താണ്? ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിലൂടെ ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യും. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തന്നെ
തനിയെ വളർന്നു വരും. അപ്പൊ എല്ലാവരിലും എന്തുണ്ട്? ഈ ഭഗവാൻ ഭക്തി, എല്ലാവരിലും ഭഗവാനോടുള്ള ഒരു സ്നേഹമുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ? അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാനോടുള്ള ഒരു ഭക്തി, ആ ഇഷ്ടം നമ്മളുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളൊരു തീപ്പൊരി കിട്ടണ പോലെ. അപ്പൊ പെട്ടെന്ന് ചിലവർക്ക് പെട്ടെന്നായിരിക്കും അത് കിട്ടുന്നത്, ചിലവർക്ക് കുറെ സമയങ്ങൾ എടുത്തു വരിക. പക്ഷെ എന്തായാലും അതെന്താണ് പറഞ്ഞത്? അപ്പൊ നമുക്ക് ആ ഭഗവാനോടുള്ള ഒരു ഇഷ്ടം നമുക്ക് എന്താണ് പറയുക, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കും തോറും അതൊക്കെ ചെയ്യും തോറും നമുക്ക് നമ്മളെ ഹൃദയത്തിൽ നമുക്കത് താനെ വളർന്നു വരുന്ന പറഞ്ഞു. അപ്പോ ഭഗവാൻ നമ്മളെ അടുത്തൊരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കും. അപ്പൊ അതായത് ആ ഭഗവത് കഥകൾ കേൾവിക്ക്, ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യം എന്തിൽ പറയുന്നുണ്ട്? ഈ ഭക്തിയിൽ പറയുന്നുണ്ട്. നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് നമ്മൾ നിരന്തരം കേട്ട് കഴിഞ്ഞു. ഇപ്പൊ നമ്മളുടെ ക്ലാസ് തന്നെ നമ്മളിപ്പോ ഇത്രയും ദിവസം നമ്മൾ കേട്ട് നിങ്ങൾക്ക് താല്പര്യം വന്നു തുടങ്ങുന്ന, ഇനി നാളെ എന്താണോ നമ്മൾ പറയാൻ പോണത് എന്നൊരു ചിന്ത നമുക്ക് വരും മനസ്സിൽ. കാരണം അത് ആഗ്രഹം വന്നു തുടങ്ങും അതിനോടുള്ള അല്ലെ. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ആദ്യത്തെ ദിവസം പോലെ ആയിരിക്കില്ല രണ്ടാമത്തെ ദിവസം, പിന്നെ വിചാരിക്കും ഇനി നാളത്തെ ക്ലാസ്സിൽ എന്താണാവോ നമ്മൾ പറയുന്നത്. അങ്ങനെ നമുക്കൊരു ആഗ്രഹം വന്നു തുടങ്ങാം. അതെന്താണ്? ആ ശ്രവണം, നമുക്ക് അതിനോടുള്ള ഒരു ആഗ്രഹമാണ്. അതാണ് ഭക്തിയിൽ പറയുന്നത്. ഭക്തിയിൽ ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് ശ്രവണം. നമുക്ക് കേൾക്കാനുള്ള ആഗ്രഹം ഉണ്ടാവണം നമുക്ക്. അപ്പോ നമ്മൾ ഇറങ്ങി കിടക്കുന്ന ഭക്തി താനെ വളർന്നു വരുന്ന പറയണം. നവവിധ ഭക്തി, ഭക്തിയുടെ 9 സ്റ്റെപ്പുകൾ, 9 തരത്തിലും നമുക്ക് ഭക്തി പറയുന്നുണ്ട്. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, പാദസ്മരണം, പാദസേവനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. അതില് ശ്രവണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ശ്രവണത്തിലൂടെ ആദ്യം നമുക്ക് എന്താ വേണ്ടത്? കേൾക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത് അല്ലെ. ആ ശ്രവണത്തിനാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്? ശ്രവണം, കീർത്തനം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. വിഷ്ണു സ്മരണം കൂടി ഉണ്ട് അതിൻ്റെ ഇടയില്. വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി. ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കുന്നുണ്ട്, എന്നാലും പറഞ്ഞതാണ് ജസ്റ്റ്. നവവിധ ഭക്തി എന്ന് പറയുന്നത് ഇതാണ്. ഫസ്റ്റ് ശ്രവണം, കീർത്തനം, ശ്രവണം പറഞ്ഞു, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ശ്രവണം, കീർത്തനം, പിന്നെ സ്മരണം, ഭഗവാനെ കുറിച്ച് ഓർക്കുക, വിഷ്ണു സ്മരണം, പാദസേവനം, ഭഗവാന്റെ സേവനം ചെയ്യുക. പാദസേവനം ചെയ്യുന്നത് ആരാണ് എപ്പോഴും? ഭഗവാന് ലക്ഷ്മി ദേവി അല്ലെ. പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫസ്റ്റത്തെ നമ്മൾ പറയുന്ന ശ്രവണം. ശ്രവണത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് തത് ശൃണു, ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? തത് ശൃണു എന്ന് പറയുന്നത് എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത് അല്ലെ. ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇവിടെ തത് ശൃണു എന്നാ പറയണത്, എന്നുവെച്ചാൽ എന്നിൽ നിന്ന് കേൾക്കൂ. അപ്പൊ അത് ആരാ പറഞ്ഞു കൊടുക്കുന്നത്? ഇവിടെ ഭഗവാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് തത് ശൃണു. തത് ശൃണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രവിച്ചാലും, എന്നിൽ നിന്ന് ശ്രവിച്ചാലും ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. പിന്നെ എന്താ പറയണത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യതതാമപി സിദ്ധാനം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾക്ക് പൂർണ്ണത നേടാനായിട്ട് ഉദ്യമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയിട്ടുള്ളവരിൽ ഒന്നിലേറെ പേരും എന്നെ കുറിച്ച് അറിയുന്നതില്ല. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മളുടെ ക്ലാസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ എത്രയോ പേര് നമ്മൾ ഈ ഗ്രൂപ്പിലുണ്ട്. പക്ഷെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണത് എത്ര പേരാണ്? അതേപോലെ തന്നെയാണ് കുറെ പേര് ഭഗവാനിലേക്ക് എത്താനായിട്ട്, പരിപൂർണത നേടാനായിട്ട് ശ്രമിക്കാം. പക്ഷെ ആ ശ്രമിക്കുന്നവരില് പരിപൂർണത നേടുന്നവര് വളരെ കുറവായിരിക്കും. അതിലും കുറവായിരിക്കും എന്ത്? ഭഗവാനെ കുറിച്ച് അറിയുന്നവര്. അപ്പൊ കുറെ പേര് വരുന്നതിൽ ഭഗവാനെ കുറിച്ച് അറിയുന്നവര് കുറച്ചു പേരായിരിക്കും. അതിന്നും പരിപൂർണത നേടുന്നവരാരായിരിക്കും? അതും വളരെ കുറവായിരിക്കും. അതാണ് പറയുന്നത്, ആയിരക്കണക്കിന് ആളുകൾ പരിപൂർണത നേടാൻ ശ്രമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേര് ഭഗവാനെ കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അതാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും സാധിക്കണമെന്നില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെന്നില്ല. എന്താ പറയണത്? ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ
അനാതിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഏതാണ്? കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പോ നമ്മൾ പറഞ്ഞു, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭക്തി ഇല്ലാത്തവരെന്താണ്? ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. അപ്പൊ അവരെന്ത് വിചാരിക്കും? അവരുടെ ധാരണയില് ഭക്തിയുടെ അല്ലെങ്കിൽ സേവനത്തിന്റെ വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും എളുപ്പമാണെന്നാണ് അവര് വിചാരിക്കുന്നത്. പക്ഷെ അഭക്തന്മാർക്ക് ഇത് പരിശീലിക്കാനായിട്ട് സാധിക്കില്ല. ഭക്തി മാർഗം അത്രയും നിഷ്പ്രയാസം വേണമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വിഷമമുള്ള വഴിക്ക് പോണെന്ന് ചിന്തിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞ എന്താണ്? ഭക്തിമാർഗം ഒരു എളുപ്പത്തിലുള്ളതല്ല. ഇപ്പൊ നമുക്ക് തോന്നും ഭക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്, നമുക്ക് ആദ്യം തോന്നും. പക്ഷെ ഇതിലേക്ക് ഇറങ്ങും തോറും നമുക്ക് എന്ത് മനസ്സിലാകും? നമുക്ക് ഭക്തി എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാകും. നമുക്ക് ആദ്യം തോന്നുന്നത് എളുപ്പമാണല്ലോ എന്ന് തോന്നും നമുക്ക്, പക്ഷെ അതിലേക്ക് കടക്കുമ്പോ നമുക്ക് മനസ്സിലാവും ഈ ഭക്തി മാർഗം അത്ര എളുപ്പമുള്ളതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അഭക്തന്മാർക്ക് ഒരിക്കലും ഇത് അറിയാത്തത് കൊണ്ട് അവരെന്താ വിചാരിക്കുന്നത്? ഈ ഭക്തിമാർഗം എന്ന് പറഞ്ഞാല് വളരെ എളുപ്പമാണെന്ന് തോന്നും. വെറുതെ നാമം ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഭക്തി കിട്ടുമോ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോ നമുക്ക് മനസ്സിലാക്കും, ഓരോരോ കാര്യങ്ങൾ ഓരോ സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കും നമ്മൾ ഇത്രയും അറിഞ്ഞതും നമ്മൾ ഈ ചിന്തിച്ചതൊന്നും ഇതായിരുന്നില്ല, അതൊക്കെ നമ്മളെ ഊഹാപോഹങ്ങളായിരുന്നു. ശരിക്കുമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും ഭക്തി ഇത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത്. കാരണം ഭഗവാനെ നമുക്കറിയാം, ലക്ഷ്മി ദേവി എന്നല്ല, എത്രയോ സഹസ്രം എന്നല്ല പറയണത്, ലക്ഷ്മികള് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാനെയാണ് നമ്മളും പ്രാപിക്കാനായിട്ട് ആരാധിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ആ ഭഗവാനെ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പത്തിലൊന്നും നമുക്ക് കിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അതിലേക്ക് കടക്കുമ്പോൾ. ഇനി ഭഗവാനെ കുറിച്ച് പറയാണ്. എന്താ പറയണത്? ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഈ 8 എണ്ണം കൊണ്ടാണ് എന്നുള്ളത് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഈ 8 എണ്ണം അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് ഭഗവാൻ പറയുന്ന ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ 8 കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അതായത് പഞ്ചമഹാഭൂതങ്ങളും പിന്നെന്താണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഈ 8 കാര്യങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോ ഈ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് ഭഗവാന്റെ ശക്തികളിൽ ഒന്നാണ് അല്ലെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകം നടക്കുന്നത് അല്ലെങ്കിൽ ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ അവതാരത്തിന്റെ എന്താണ് പറയാ, ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് എന്ത് നടക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിലെ എല്ലാ പ്രവർത്തനങ്ങളും, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തികൾ, അതിന്റെ ക്ഷണികമായിട്ടുള്ള ഒരു ആവിർഭാവമാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ഭൗതിക ലോകം. അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് എന്ത് നടക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മനസ്സിലായോ? ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തി രൂപങ്ങളാണ് എന്ത് നിയന്ത്രിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതി, ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നത്. ഭൗതിക ലോകം അതിന്റെ ആഭിമുഖ്യത്തിലാണ് ഭൗതിക ലോകത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആ വിഷ്ണുമൂർത്തികൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, പിന്നെ ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. 3 വിഷ്ണുമൂർത്തികൾ എന്ന് പറഞ്ഞു. അതൊക്കെയാണ് ഒന്ന് കാരണ ഉദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, പിന്നെ ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തത് ക്ഷീര ഉദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു.
മൂന്ന് വിഷ്ണുമൂർത്തികളാണ് എന്ത് നടക്കുന്ന അതിന്റെ ആവിർഭാവത്തിലാണ് എന്ത് നടക്കുന്നത്, ഇവിടെ പ്രവർത്തനങ്ങള് നടക്കുന്നത്. ഏതൊക്കെയാണ് ആ വിഷ്ണുമൂർത്തികൾ? മൂന്നെണ്ണം. കാരണോദകശായ വിഷ്ണു അല്ലെങ്കിൽ കാരണ ഉദകശായ വിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായ വിഷ്ണു എന്ന് പറയാം. രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായ വിഷ്ണു, മൂന്നാമത്തെ വിഷ്ണു ക്ഷീരോദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാത്തിനും കാരണമാകുന്ന വിഷ്ണു. അതായത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ആരാണ്? ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നതാണ് ഈ കാരണോദകശായ വിഷ്ണു എന്ന് പറഞ്ഞത്. അതായത് മഹാവിഷ്ണു എന്ന് കൂടി പറയാം നമുക്ക് കാരണോദകശായ വിഷ്ണുവിന്. രണ്ടാമത്തെ വിഷ്ണു ആണേത്? ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്ന നമ്മൾ പറഞ്ഞു കാരണോദകശായ വിഷ്ണു ആണെന്ന്. രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഗർഭോദകശായ വിഷ്ണു. ഈ ഗർഭോദകശായ വിഷ്ണു എന്താ ചെയ്യുന്നത്? ഈ പ്രപഞ്ചം കാരണോദകശായ വിഷ്ണു സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഈ ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പൂകുന്നതാണ് ആര്? ഗർഭോദകശായ വിഷ്ണു. ഒരു മിനിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് പിന്നെ വേറൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പക്ഷെ ഇന്നൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിട്ടാട്ടോ. ഈ കിടക്കുന്നത് കണ്ടോ? ഇതാണ് നമ്മൾ പറഞ്ഞ കാരണോദകശായ വിഷ്ണു. എവിടെ എഴുതിയിട്ടുണ്ട്? കാരണോദകശായ വിഷ്ണു. ഫസ്റ്റത്തെ വിഷ്ണു ആണ് കാരണോദകശായ വിഷ്ണു. ഈ കാരണോദകശായ വിഷ്ണുവിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്, പ്രപഞ്ചം ഉത്ഭവിക്കുന്നത്, പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് കാരണോദകശായ വിഷ്ണു ആണ്. അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് ഈ ഗോൾഡൻ കളറിൽ ഒരു മുട്ട പോലെ വരുന്ന കണ്ടോ? അതാണ് നമ്മളെ ഈ പ്രപഞ്ചങ്ങൾ. ഓരോ പ്രപഞ്ചങ്ങളാണത്. ഓരോ ഗോള് ഓരോ റൗണ്ട് കാണുന്ന ബോള് പോലെയുള്ളത് ഓരോ പ്രപഞ്ചങ്ങളാണ്. അപ്പൊ ഈ കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് ഈ ഓരോ എന്തുണ്ടാകുന്നത്? പ്രപഞ്ചങ്ങൾ വരുന്നത്. അതാണ് കാരണോദകശായ വിഷ്ണു. അതായത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത് ആരാണ്? അപ്പൊ കാരണോദകശായ വിഷ്ണു. അങ്ങനെ ഈ ഒരു പ്രപഞ്ചം ഉണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിനെ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇതിവിടെ ഒരു പ്രപഞ്ചം ഇവിടെ തുറന്നു വെച്ചിരിക്കുക. ആ പ്രപഞ്ചത്തില് ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലും ആര് കയറാണ്? അടുത്ത വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു കയറാണ് ഇവിടെ. കണ്ടോ? ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലും ആര് കയറുന്നുണ്ട്? ഗർഭോദകശായ വിഷ്ണു എടുക്കുന്നുണ്ട്. ആ ഗർഭോദകശായ വിഷ്ണു ആണ് ഇവിടെ അനന്തന്റെ മേലെ ശയിക്കുന്ന വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു. ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് താമരത്തണ്ട് പോലെ പോയിട്ട് ആര് വന്നിരിക്കുന്നത്? ബ്രഹ്മാവ് വന്നിരിക്കുന്നത്. കാണുന്നുണ്ടോ? സരസ്വതിയിലല്ലോ ബ്രഹ്മാവ്. ബ്രഹ്മാവല്ലേ താമരയിലിരിക്കുന്നത് ഭഗവാന്റെ നാഭിയിൽ നിന്ന് പോയിട്ട്? ആ ബ്രഹ്മാവ് ഇരിക്കുന്നത് അതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ വിഷ്ണുമൂർത്തി, ഗർഭോദകശായ വിഷ്ണു. ഇനി മൂന്നാമത്തെ വിഷ്ണുമൂർത്തി നമ്മൾ പറഞ്ഞ ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറയുന്നത് ഓരോ ജീവാത്മാവിന്റെ ഉള്ളിൽ ഇവിടെ കാണുന്നുണ്ടോ ചെറുതായിട്ട് ക്ഷീരോദകശായ വിഷ്ണുവിന്? ക്ലിയർ ആവുണ്ടാവില്ല, ചെറുതാണ് അവിടെ. അപ്പൊ ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഉള്ളിലും എന്തായിട്ടാണ്? പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ പറഞ്ഞ ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനാണ് ക്ഷീരോദകശായ വിഷ്ണു എന്നറിയപ്പെടുന്നത്. അപ്പൊ മൂന്ന് വിഷ്ണുമൂർത്തി രൂപങ്ങളാണ് നമ്മൾ കണ്ടത്. അതില് ആദ്യത്തെ നമ്മൾ പറഞ്ഞു ഏതാണ്? കാരണോദകശായ വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന വിഷ്ണുവാണ് കാരണോദകശായ വിഷ്ണു. ആ കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്ന് നമ്മൾ എന്തുണ്ടാവാണ്? ഓരോ പ്രപഞ്ചങ്ങൾ ഉണ്ടാവും. ആ ഓരോ പ്രപഞ്ചത്തിലും ആ ഉൾപ്പൂകുന്ന അതിനെല്ലാം വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പൂകുന്നത് ആരാണ്? ഗർഭോദകശായ വിഷ്ണുവാണ്. ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് ഇരിക്കുന്നത്. മൂന്നാമത്തെ വിഷ്ണുമൂർത്തി രൂപമാണ് ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ആണ് ഉള്ളത് എവിടെയാണ്? നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ നമ്മൾ പറഞ്ഞില്ലേ? പരമാത്മാ രൂപത്തില് എല്ലാവരുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞില്ല? എല്ലാവരുടെ ഹൃദയത്തിലും ഇന്നലെ പറഞ്ഞില്ലേ നമ്മൾ? ആ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനാണ് ആര്? നമ്മൾ ഈ പറഞ്ഞ ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായല്ലോ? അതാണ് ഈ മൂന്ന് വിഷ്ണുമൂർത്തി രൂപങ്ങൾ പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന് കാരണ ഉദകശായ വിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായ വിഷ്ണു. രണ്ടാമത്തത്
വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. ഈ മൂന്ന് വിഷ്ണുമൂർത്തികളും ആരുടെ രൂപവിസ്തരണാണ്? ഭഗവാന്റെ രൂപത്തിൽ നിന്ന് വിസ്തരിക്കുന്നതാണ്. ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തിൽ നിന്ന് വിസ്തരിക്കുന്നതാണ്. കാരണം എന്തിനാണ്? നമ്മൾ ഈ പറഞ്ഞ ഈ ഭൗതിക പ്രകൃതിയുടെ ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇവരാണ്. അതുകൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് ആരാണ്? പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് കാരണോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിലും ഉൾപ്പോയി ആ പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകുന്നതാണ് ആര്? ഗർഭോദകശായി വിഷ്ണു. പിന്നെ ഓരോരുത്തരിലും പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത് ആരാണ്? പരമാത്മാ രൂപത്തിൽ ക്ഷീരോദകശായി വിഷ്ണു. നമ്മള് ആ ക്ഷീരോദകശായി വിഷ്ണു, ഈ മൂന്ന് വിഷ്ണുമൂർത്തികളാണ് അപ്പൊ ഉള്ളത്. അത് ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ് ഈ മൂന്ന് വിഷ്ണുമൂർത്തി രൂപങ്ങള്. ഇനി മനസ്സിലായോ പറഞ്ഞത്? ഞാനൊരു ദിവസം ആ ചാർട്ട് ഫുള്ള് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇത് കൂടാതെ അപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ പറഞ്ഞു ഭഗവാന്റെ എന്താണ് അധമശക്തിയാണ് ഇപ്പൊ ഈ പറഞ്ഞത്. നമ്മൾ ഇനി ഉത്കൃഷ്ട ശക്തിയെ കുറിച്ച് പറയാണ്. ഇതിന് പുറമെ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടി ഉണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞത് അധമശക്തിയാണ്. ഇനി ഉത്കൃഷ്ട ശക്തി ഉണ്ടെന്ന് പറയണം. അതേതാണ്? താഴ്ന്ന തരം ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ താഴ്ന്ന തരം എന്ന് പറയുന്നത് അപ്പൊ അധമശക്തിയാണ്. അത് ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് ഭഗവാനോട് പറയണം. അപ്പൊ ഭഗവാന് വേറൊരു ശക്തിയുണ്ട്, ഉത്കൃഷ്ട ശക്തി. അതാണ് എന്ത്? ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തികൾ എന്ന് ഭഗവാനോട് പറയാണ്. മത്ത പലതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇനി എന്താ പറഞ്ഞ? ഭഗവാൻ പറയാണ് എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ ഭഗവാൻ ഇണക്കി വെച്ചിരിക്കുന്നെന്ന് പറയണം. എങ്ങനെയാണ്? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ധനഞ്ജയ അർജുനനോട് പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. എങ്ങനെയാണ്? ഒരു മുത്തുകൾ നൂലിന്മേൽ എങ്ങനെയാണോ കോർത്ത് വെച്ചിരിക്കുന്നത്, സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കും. ഒരു നൂലുമേല് നമ്മൾ മുത്തുകൾ കുറെ കോർത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ പക്ഷെ നൂല് കാണുന്നില്ല, മുത്തുകൾ മാത്രമേ കാണുന്നുള്ളൂ. ആ ഫുള്ള് നല്ല അടുക്കും ചിട്ടല് നമ്മൾ കറക്റ്റ് ആയിട്ട് ആ നൂലിന്മേല് മുത്തുകൾ ഇരിക്കും അല്ലെ? അതേപോലെ തന്നെ എല്ലാതും ആരിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്? ഭഗവാനിലെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ്? മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ. ഒരു നൂലുമേല് മുത്തുകൾ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ എല്ലാതും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇനി നമ്മൾ പറഞ്ഞു ഇതേപോലെ തന്നെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞില്ല. കാരണം ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് എന്താണ്, എപ്പോഴും ഭഗവാനെ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിലും നമുക്ക് ആരെ ദർശിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു? ഭഗവാനെ ദർശിക്കാൻ സാധിക്കും പറഞ്ഞു അല്ലെ? നമുക്ക് എവിടെ നോക്കിയാലും പ്രപഞ്ചത്തില് എല്ലാ വസ്തുക്കളിലും എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഭഗവാൻ പറയാണ് ഭഗവാൻ എന്തിലൊക്കെ എങ്ങനെയൊക്കെ കാണപ്പെടുന്നു എന്ന് ഭഗവാനോട് കുറച്ച് നമുക്ക് പറഞ്ഞുതരാണ് ഈ അധ്യായത്തിൽ. എന്താണ്? രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദകേ പൗരുഷം ദൃശു. ഹേ കുന്തി പുത്ര, ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് പറയാണത്. ഭഗവാൻ പറയാണ് ഹേ കുന്തി പുത്ര, ജലത്തിന്റെ രസം, വെള്ളത്തിന്റെ ആ ക്രിയാത്മക തത്വം, ആ രസം അതാരാണ്? ഭഗവാനാണ്. പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം അത് ഭഗവാനാണ്. പിന്നെ ആകാശത്തിലെ ശബ്ദം, ആകാശത്തിന് വരുന്ന ആ സൗണ്ട് അത് ഭഗവാനാണ്. പുരുഷന്റെ പൗരുഷവും ആര് തന്നെയാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ഈ ഭൗതിക പ്രകൃതിയില്
നമ്മൾ കാണുന്ന പല കാര്യങ്ങളും ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണെന്ന് പറയാണ്. ഭഗവാൻ ജലത്തിന്റെ രസം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ സൂര്യചന്ദ്രന്റെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ആരാണെന്ന് പറയാണ്? ഭഗവാൻ പറയാണ് ഇതെല്ലാം ഞാനാകുന്നു, ഇതൊക്കെ ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ഇത് മാത്രമല്ല, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പോ എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. മാത്രമല്ല ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ശക്തിയും ബുദ്ധിശക്തിയും പിന്നെന്താണ്? തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ പിതാവാണെന്ന് പറയാം നമുക്ക്. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും ഭഗവാനാണ്, തേജസ്വികളുടെ തേജസ്സും ഭഗവാനാണ്. അപ്പൊ എല്ലാ സർവചരാചരങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളുടെയും ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. ഈ പ്രപഞ്ചത്തിലെ എത്ര ജീവാത്മാക്കൾ ഉള്ളത്? എത്രയാണുള്ളത്? 84 lakhs. 84 ലക്ഷം ജീവഗണങ്ങൾ അല്ലെ. ഈ 84 ലക്ഷം ജീവഗണങ്ങളിൽ ചലിക്കുന്നതും ചലിക്കാത്തതും ഒക്കെ ഉണ്ടാവും. എല്ലാ ചരാചരങ്ങളുടെയും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാവരുടെയും പിതാവ് ആരാണെന്ന് പറയാണ് ഇവിടെ? ഭഗവാനാണെന്ന് ഭഗവാൻ. അപ്പൊ പിന്നത് മാത്രല്ല, ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. സാത്വിക ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നാത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഈ സാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടുള്ള എല്ലാ അവസ്ഥകളുടെ അതെല്ലാത്തിന്റെയും ശക്തി ആരാണെന്ന് പറയുന്നത്? അതൊക്കെ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ബഹിസ്ഫുരണങ്ങൾ തന്നെയാണ്, ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഇതെല്ലാം തന്നെ. ഒരർത്ഥത്തിൽ ഇതെല്ലാം ഞാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഭഗവാനാണ് ഇതിനെല്ലാം സൃഷ്ടിച്ചത്, ഭഗവാനിൽ നിന്നാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. മറിച്ച് ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ എന്താ ഈ പറഞ്ഞ രാജസവും താമസികവും സാത്വികവുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും എല്ലാത്തിന്റെ ശക്തി ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഭഗവാൻ ഇതിനൊക്കെ അതീതനാണ്, ഇതിനൊക്കെ അപ്പുറത്താണ് ഭഗവാൻ എന്ന് പറയാം. നമുക്ക് ഈ 3 ഗുണങ്ങൾക്ക് അപ്പുറത്താണ് ഭഗവാൻ, നിർഗുണനാണ്. അതുകൊണ്ട് ഭഗവാനെ നമുക്ക് നിർഗുണനാണെന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഇതിനൊക്കെ അധീനനല്ല, ഭഗവാൻ അതീതനാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ന് പറഞ്ഞ മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുകയും ചെയ്യാണ്. പക്ഷെ ഭഗവാൻ ഇതായിട്ട് യാതൊരു ബന്ധമില്ല, ഭഗവാൻ നിർഗുണനാണെന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞവരാണ്. ദൈവീ ഹേഷ്യോ ഗുണമയി മമ മായാ ദുരത്യയ മാമാവേയെ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, അതായത് സത്വരജ തമോ ഗുണങ്ങളെ, ഈ 3 ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയാണ്. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. കാരണം അവർക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക്, ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് നമ്മൾ പറഞ്ഞു ഒന്നിനെ കുറിച്ചും ഒരു ചിന്ത ഉണ്ടാവില്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചവരാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ അവരും എങ്ങനെയായിരിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതരായിരിക്കും അവര്. അപ്പൊ അവരെ എന്തിന് ചെയ്യാൻ പറ്റില്ല, എന്തിന് പിടിക്കാൻ പറ്റില്ല? മായയ്ക്ക് അവരൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഭഗവാന്റെ 2 ശക്തികൾ പറഞ്ഞു. ഒന്ന് എന്താണ്? ബഹിരംഗ ശക്തിയും ഒന്ന് അന്തരംഗ ശക്തി. നമ്മൾ പറഞ്ഞു അല്ലെ. ഈ ബഹിരംഗ ശക്തിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളെ ഈ പറഞ്ഞ രീതിയിൽ നമ്മളെ നേരായ വഴിക്കല്ലാതെ മാറ്റിവിടുന്നത്. പക്ഷെ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി എന്താണ്? നമ്മൾ ഏത് സമയത്തും ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ
സ്വാഭാവികമായിട്ടും നമുക്ക് വേണ്ട സംരക്ഷണം എവിടെ നിന്ന് കിട്ടും? നമുക്ക് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയിൽ നിന്ന് കിട്ടും. നേരെ മറിച്ച് നമ്മള് ഈ ഭൗതിക പ്രകൃതിയെ മറികടന്നാലാണ് നമുക്ക് ആരുടെ സഹായം കിട്ടുന്നത്? അതായത് ശുദ്ധ ഭക്തന്മാരെയാണ് ആര് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി സംരക്ഷിക്കുന്നത്. അല്ലാത്തവരോ, അതായത് ശാരീരിക ബോധത്തിലുള്ളവരാണ്. മാതാജി എന്ത് കേട്ടില്ല? ബ്രേക്ക് ആവുന്നു. എന്റെ വോയിസ് ബ്രേക്ക് ആവുണ്ടോ? ആ മാതാജിക്ക് അങ്ങനെയാണെന്ന് എനിക്കും ഉണ്ട് അങ്ങനെ കുറച്ചൊക്കെ. എല്ലാവർക്കും ബ്രേക്ക് ഉണ്ട്. ഞാൻ എന്നാ വീഡിയോ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്തിരി ക്ലിയർ ആവുണ്ടാവും. ഇനി പറയട്ടെ, ഇനി ഉണ്ടെങ്കിൽ പറയട്ടോ. അപ്പൊ എന്താ പറഞ്ഞത്? ഇവിടെ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലല്ലോ മാതാജി, എനിക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കേൾക്കണില്ലേ? നന്നായിട്ട് കേൾക്കുന്നുണ്ട്. റേഞ്ച് പ്രോബ്ലം ആയിരിക്കും മാതാജി. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഞാനിപ്പോ വീഡിയോ ഓഫ് ചെയ്തപ്പോ ഇത്തിരി ക്ലിയർ ആയിട്ടുണ്ടാവില്ലേ? ഇപ്പൊ ക്ലിയർ ആയി. അപ്പോ എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തെ നരാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ഇനി ദുഷ്കൃതന്മാരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുകയില്ല. ഇനി ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെന്ന് പറയണം. ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തത്? അത് ആരൊക്കെയാണെന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായവര്. ഇവരാരും ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാന് ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? മൂഢന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരര്, മനുഷ്യ അധമന്മാര്. ഇവരാരും ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാന് ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? ഫസ്റ്റോട്ട് പറഞ്ഞ മൂഢന്മാര്. മൂഢന്മാരെന്ന് പറഞ്ഞാല് എങ്ങനെയുള്ളവരാണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയുള്ളവര്. അവരെങ്ങനെയാണ്? പ്രയത്നത്തിന്റെ, അവര് കഷ്ടപ്പെട്ടതിന്റെ ഫലം സ്വയം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവര്. ഭഗവാന് വേണ്ടി ഒന്നും സമർപ്പിക്കാനായിട്ട് അവരൊരിക്കലും തയ്യാറല്ല. അങ്ങനെ അവരെന്താ ചെയ്യുന്നത്? അതിനുള്ള നമുക്കൊരു ഉദാഹരണമായിട്ട് നമുക്ക് എന്തിനെ പറയാൻ സാധിക്കും? കഴുതയെ പറയാൻ പറ്റും. അങ്ങനെ കഴുത എങ്ങനെയാണ്? ഇങ്ങനെ കഷ്ടപ്പെട്ട് യജമാനു വേണ്ടിയിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കില്ല, അധ്വാനിച്ചു കൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയാണോ കഷ്ടപ്പെടുന്നത്, ആർക്ക് വേണ്ടിയാണോ കഷ്ടപ്പെടുന്നതെന്നും ആർക്കറിയില്ല? ഈ കഴുതയ്ക്ക് അറിയില്ല അല്ലെ? കുറച്ച് പുല്ല് കിട്ടിക്കഴിഞ്ഞാൽ അതിന് സന്തോഷായി. അതാണ് കഴുതയുടെ അവസ്ഥ. അപ്പൊ അതേപോലെ തന്നെയാണ് ആര്? ഈ മൂഢന്മാരെന്ന് പറയുന്നത്. കാരണം സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, അതിന്റെ ഫലം സ്വയം അനുഭവിക്കണം. ഭഗവാന് വേണ്ടിയിട്ട് അത് സമർപ്പിക്കാൻ തയ്യാറല്ലാത്തവരാണ് ആര്? ആ കൂട്ടത്തിൽ പെട്ടവർ. അവരാണ് മൂഢന്മാര്. അപ്പൊ ഭഗവാനെ ആരാധിക്കാത്ത ഒരു 4 കൂട്ടരിൽ ഫസ്റ്റത്തെയാണ് മൂഢന്മാര്. രണ്ടാമത്തത് നരാധമന്മാര്. നരന്മാരിലെ അധമന്മാര്. നരൻ എന്നാൽ എന്താണ്? മനുഷ്യൻ. അധമൻ എന്ന് ഏറ്റവും താണത്. അപ്പൊ നരാധമന്മാരെന്ന് പറഞ്ഞാല് നരന്മാരില് ഏറ്റവും താഴ്ന്നുള്ളതാണ് നരാധമന്മാര്. ആ നരാധമന്മാര് ഭഗവാനെ ആരാധിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ്. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പൊ നരാധമന്മാരും എങ്ങനെയാണ്? ഭഗവാനെ ആരാധിക്കാനായിട്ട് താല്പര്യമില്ലാത്തവരാണ്. പക്ഷെ ഭഗവത്ഗീത ശ്രവണം കൊണ്ട്, നമ്മൾ ശ്രവണത്തിന്റെ പ്രാധാന്യം കണ്ടു, ആ ശ്രവണത്തിലൂടെ ഈ നരാധമന്മാർക്ക് പോലും മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്? അവരത് കേൾക്കാൻ പോലും വിസമ്മതിക്കുന്നവരാണ്. അപ്പൊ ഭഗവാനെ ആരാധിക്കാത്ത രണ്ടാമത്തെ കൂട്ടരാണ് നരാധമന്മാര്. മൂന്നാമത്തത് ദുഷ്കൃതികള്. ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാല് ദുഷ്കൃതികളെ കുറിച്ച് പറയുമ്പോ അവരെന്താണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. മായികമായിട്ടുള്ള ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കും. പ്രായണ മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു.
അപ്പൊ ഇവര് സാധാരണ എങ്ങനെയുള്ളവരായിരിക്കും? ഈ ദുഷ്കൃതികൾ എന്ന് പറയുന്നത് പണ്ഡിതന്മാരായിരിക്കും സാധാരണ. അതായത് തത്വചിന്തകര്, കവികള്, സാഹിത്യകാരന്മാര്, ശാസ്ത്രകാരന്മാര്. അവരുടെയൊക്കെ ധാരണയിൽ എന്താണ്? അവരൊരിക്കലും ഭഗവാനെ അനുസരിക്കാനായിട്ട് താല്പര്യമില്ലാത്തവരായിരിക്കും അവര്. കാരണം അവരുടെ രീതിയിൽ അവര് ആർജിച്ച ആ ജ്ഞാനം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? അവരുടെ രീതിയിൽ അവർ ഈ ഓരോ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ആരുടെ ധാരണ. അതുകൊണ്ടാണ് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരെന്ന് പറയുന്നത്. കാരണം അവര് ഫുള്ള് മായയ്ക്ക് കീഴിലായിരിക്കും അവരുണ്ടാവുന്നത്. അവരെയാണ് നമ്മൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ദുഷ്കൃതികൾ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരെന്ന് പറയുന്നത്. നാലാമത്തെ വിഭാഗം ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികൾ എങ്ങനെയായിരിക്കും? ആസുരം ഭാവമാശ്രിതരാണ്. അതായത് നാലാമത്തെ ദുഷ്കൃതികൾ, ഇവര് തികച്ചും എങ്ങനെയുള്ളവരാണ്? നാസ്തികരാണ്. അതായത് ഭഗവാൻ ഉണ്ടെന്നോ ഭഗവാന്റെ ഒരു ശക്തി ഉണ്ടെന്നോ എന്നും ഒന്നും ആര് ചിന്തിക്കുന്നില്ല? അവര് ചിന്തിക്കുന്നില്ല. കാരണം ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ ലക്ഷ്യമാക്കിയെടുത്ത ഒരു കൂട്ടം ആളുകളായിരിക്കും ആര്? ഈ ആസുര സ്വഭാവികള്. അവരുടെ രീതിയില് ഭഗവാൻ ഒരിക്കലും ഇല്ല എന്ന് മാത്രല്ല, ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ അവതരിക്കാനും സാധിക്കില്ല. ഇതൊക്കെ വെറുതെ നമ്മൾ പറയുന്നതാണ് എന്നുള്ളൊരു ധാരണയാണ് ആരുടേത്? ഈ ആസുര സ്വഭാവികളെ. കാരണം അവര് എങ്ങനെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിത ലക്ഷ്യമാക്കി എടുത്തതായിരിക്കും ആര്? ഈ പറഞ്ഞ അസുര സ്വഭാവികൾ. ഈ 4 കൂട്ടരാണ് എന്ത്? ഭഗവാനെ ഭജിക്കാൻ ഇഷ്ടപ്പെടാത്ത 4 കൂട്ടർ. ആരൊക്കെയാണ് ഭഗവാനെ ഭജിക്കാത്തൊരു? മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, അല്ലെങ്കിൽ പിന്നെ ആസുര സ്വഭാവികൾ. ഇതാണ് 4 കൂട്ടർ പറയണത്. മൂഢന്മാര്, നരാധമന്മാർ, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, പിന്നെ ആസുര സ്വഭാവികൾ. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഒരിക്കലും അഭയം പ്രാപിക്കാത്തവര്. ഈ 4 കൂട്ടര് ഭഗവാനെ അഭയം പ്രാപിക്കാത്ത 4 കൂട്ടര്. ഇനി ഭഗവാനെ അഭയം പ്രാപിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് പറയണം. ഇപ്പൊ 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കാത്ത, ഭഗവാനില് അഭയം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് നമ്മൾ കണ്ടു. മൂഢന്മാര്, നരാധപന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ആസുര സ്വഭാവികൾ, അത് നമ്മൾ കണ്ടു. ഇനി 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ആരൊക്കെയാണ് പറയുന്നത്? ആർത്ത, ജിജ്ഞാസു, പിന്നെ അതാണ് ആർത്തൻ, ജിജ്ഞാസു, പിന്നെ അർത്ഥാർത്ഥി, ജ്ഞാനി. 4 കൂട്ടര്. ഈ ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ആരൊക്കെയാണത്? അതാണ് പറഞ്ഞത് ശ്ലോകത്തിൽ പറഞ്ഞ ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. അതായത് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടര്. ഈ 4 കൂട്ടര് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഈ പറഞ്ഞ 4 കൂട്ടർ. അപ്പൊ ഏതൊക്കെയാണ്? ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. പക്ഷെ ഇവരാരും എന്തല്ല? ശുദ്ധ ഭക്തന്മാരല്ല ഇവരാരും. ഇവരാരും ശുദ്ധ ഭക്തന്മാരല്ല. കാരണം എന്തുകൊണ്ടാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു ദുഃഖിതൻ. ദുഃഖിതൻ എന്ന് പറഞ്ഞാൽ ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ജിജ്ഞാസു, എന്തെങ്കിലും ഒരു കാര്യം അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നവരാണ്. പിന്നെ ജ്ഞാനി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അവരും എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടി, ആ പരമസത്യത്തെ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഈ 4 കൂട്ടരും അപ്പൊ എന്തല്ല? ശുദ്ധ ഭക്തന്മാരല്ല ഒരിക്കലും. ശുദ്ധ ഭക്തന്മാർ എങ്ങനെയുള്ളവരാണ്? ഫലം ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ ആരാധിക്കുന്നവരാണ് ആര്? ശുദ്ധ ഭക്തന്മാർ. അങ്ങനെയല്ലേ നമ്മൾ കണ്ടത്? പക്ഷെ ഇവരാരും ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ എന്താണ് പറയുന്നത്? ഭക്തിയുടെ സേവനത്തിന് പുറമെ ഇവർക്ക് പല ആഗ്രഹങ്ങളും ഇവർക്കുണ്ട്. ശുദ്ധഭക്തി നമുക്കറിയാം, ശുദ്ധഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇല്ലാത്തതാണ്. പക്ഷെ ഇവരെ നമുക്ക് എന്ത് പറയാം? ഇവരെന്നാലും ഭക്തന്മാരാണ്. കാരണം ശുദ്ധഭക്തരല്ലെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും അവരെന്ത് ചെയ്യുന്നവരാണ്? അവര് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ഈ പറഞ്ഞ ഈ 4 കൂട്ടര്: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടർ. ഇപ്പൊ നമ്മളും ഇതിൽ വരുന്നതാണ് അല്ലെ? നമ്മള് ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കും, ധനം വേണമെങ്കിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കും. നമ്മൾ ഇത് രണ്ടുമാണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് അല്ലെ? അപ്പോ നമ്മളും ഏതിൽ വരുന്നതാണ്? ഇതിൽ വരുന്നതാണ് നമ്മളും. കാരണം ദുഃഖം വരുമ്പോഴും ധനം ആഗ്രഹിക്കുമ്പോഴും. പക്ഷെ ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കുറെ കഴിയുമ്പോ അവർക്കും മാറ്റം വരുന്ന പറയുന്നത് ഭഗവാൻ. അപ്പൊ ഇവര് ശുദ്ധ ഭക്തന്മാരല്ലെങ്കിലും ഭക്തിയുടെ സേവനം അവരിങ്ങനെ ചെയ്ത് ഇങ്ങനെ വരുമ്പോ അവർക്ക് എന്ത് സംഭവിക്കുക? ഇവിടെ ഭഗവാനോടുള്ള ഒരു
പ്രിയം വന്നുകൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ 4 കൂട്ടരാണ് എന്ന് പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അത് നമുക്ക് ഒരു ഉദാഹരണം പറയാണ് ഇവിടെ. ഫസ്റ്റത്തെ പിക്ചറിലാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ കാണുന്നത് ഒരു ആനയാണ് നമ്മൾ അവിടെ കാണുന്നത് അല്ലെ. ആന, ആ ആന ആരാണെന്ന് വെച്ചാൽ ഗജേന്ദ്രനാണ്. ആനത്തലവനാണത്, ഗജേന്ദ്രനാണത്. ആ ഗജേന്ദ്രൻ ആനയുടെ തലവനാണ്. ദുഃഖിതൻ ഉദാഹരണമാണ് പറയുന്നത്. ഗജേന്ദ്രൻ ആനക്കൂട്ടത്തിന്റെ തലവനാണ്. അങ്ങനെ തടാകത്തിൽ പോകുമ്പോ മുതല പിടിക്കാണ് കാലുമ്മല്. കുറേ പിടിക്കാനായിട്ട് ശ്രമിച്ചു നോക്കും, പക്ഷെ ആ മുതല കാലുമെന്ന് പിടിവിടില്ല. അങ്ങനെ കുറേ ആനത്തലവനാണെന്ന് മാത്രമല്ല വളരെ ശക്തിയുള്ള ഒരു ആനയാണ്. കുറേ ശ്രമിച്ച് എത്രയും കഷ്ടപ്പെട്ടിട്ടും എന്ത് സംഭവിക്കുന്നില്ല, അത് വിടുന്നില്ല, ക്ഷീണിച്ച അവശതയായി. പക്ഷെ മുൻ ജന്മത്തിൽ ചെയ്ത സുകൃതം കൊണ്ട് പെട്ടെന്ന് എന്ത് ഓർമ്മ വരാണ്? ഭഗവാനെ, ഹരിയുടെ നാമം ചൊല്ലി ഭഗവാനെ വിളിക്കാനായിട്ട് മനസ്സിൽ തോന്നാണ് ചെയ്യുന്നത്. അങ്ങനെ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? അതുകൊണ്ട് ഭഗവാനെ വിളിക്കും. ഭഗവാനെ വിളിക്കുമ്പോ മുൻ ജന്മത്തിലെ സുകൃതം കൊണ്ടാണല്ലേ ഭഗവാനെ വിളിക്കാൻ തോന്നുന്നത്. അങ്ങനെ ഭഗവാൻ വന്നിട്ട് എന്ത് ചെയ്യാണ്? ഭഗവാൻ ഒരു താമരപ്പൂവ്, ആ പൊയ്കയിൽ നിന്നൊരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാനെ സമർപ്പിക്കാണ്. അങ്ങനെ ഭഗവാൻ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ രക്ഷിക്കും, ആ ആനയ്ക്കും മോക്ഷം കിട്ടും. ആ മുതലയും ഒരു ഗന്ധർവനായിരുന്നു, ആ മുതലയ്ക്കും മോക്ഷം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദുഃഖം വന്നപ്പോഴാണ് ആരെ വിളിക്കുന്നത് ഇവിടെ? ആന ഭഗവാൻ വിളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ പിക്ചറിൽ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് അല്ലെ, അതേപോലെ തന്നെ ആ ദ്രൗപദിക്ക് ഒരാളും രക്ഷിക്കാനില്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ദ്രൗപദി ആരെ വിളിക്കുന്നത്? ഭഗവാനെ വിളിക്കുന്നത്. ദുഃഖം വന്നപ്പോ ഭഗവാനെ വിളിച്ചു. അവരും ആരാണപ്പോ? ഭഗവാന്റെ ഭക്തര് തന്നെയാണ്. പിന്നത്തെ പിക്ചർ വന്നിരിക്കുന്നത് ഒരു അമ്മ ഇരിക്കുന്നതല്ല, അത് ശുകദേവ ഗോസ്വാമിയാണത്. ആ അമ്മയുടെ വയറ്റില് ശുകദേവ ഗോസ്വാമി 16 വർഷമാണ് എവിടെ ഇരുന്നത്? ശുകദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജ്ഞാനിയാണ്. ആ 16 വർഷം അമ്മയുടെ വയറ്റിൽ ഇരുന്നിട്ട് ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ജ്ഞാനിയാണ് ആര്? ശുകദേവ ഗോസ്വാമി. എന്നിട്ട് പക്ഷെ പുറത്തേക്ക് വരാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഭൗതിക ലോകം എന്താണ്? മായ പിടിപ്പെട്ട ലോകമാണെന്ന് അറിയുന്നത് കൊണ്ട് ഈ ഭൗതിക ലോകത്തിലേക്ക് വരാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഭഗവാൻ പറഞ്ഞിട്ടാണ് മായ നിന്നെ പിടിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ശുകദേവ ഗോസ്വാമി പുറത്തേക്ക് വരുന്നത്. അതാണ് ശുകദേവ ഗോസ്വാമി. അപ്പൊ അത് ജ്ഞാനിക്ക് ഉദാഹരണമാണ്. നമ്മൾ പറഞ്ഞ ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്? ശുകദേവ മഹർഷി. പിന്നെ വന്നിട്ട് ജിജ്ഞാസുവിന് ഉദാഹരണമാണ് ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്ത് മഹാരാജാവ് നമുക്കറിയാം 7 ദിവസം കൊണ്ടാണ് എന്ത് കേട്ടത്? ഭാഗവതം ശ്രവിച്ചത് അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഈ ആഗ്രഹം കൊണ്ട്, ഭാഗവതത്തെ കുറിച്ച് കേൾക്കാനുള്ള ഈ ആഗ്രഹം, അതുകൊണ്ട് ജിജ്ഞാസു, അറിയാനുള്ള ഒരു ആഗ്രഹം. അതിന് ഉദാഹരണമാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവും പിന്നെ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാർക്കും സൂതഗോസ്വാമി എന്ത് പറഞ്ഞു കൊടുത്തു? ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അവരും ആ ഒരു ആഗ്രഹം കൊണ്ട് കേട്ടതാണ്. അതാണ് ഈ ലാസ്റ്റിൽ കാണുന്ന ഈ അടിയിലത്തെ മേലത്തെ ആ പിക്ചർ. പിന്നെ അതിന്റെ ഇടയിൽ 2 പിക്ചർ ഉള്ളത്. ഒന്ന് ധ്രുവകുമാരൻ, ചെറിയ കുട്ടി കാണുന്നത് ധ്രുവനാണത്. ധ്രുവകുമാരൻ അത് അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ ചെന്നപ്പോ രണ്ടാനമ്മ ചീത്ത പറഞ്ഞു. അപ്പോ രണ്ടാനമ്മ വഴക്ക് പറഞ്ഞപ്പോ എന്താ പറയാ, അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിട്ട് അങ്ങനെ ഭഗവാനെ ആരാധിക്കാനായിട്ട് പോകാണ് ചെയ്യുന്നത്. ഭഗവാനെ തപസ് ചെയ്യാനായിട്ട് പോകാണ്. ചെറിയൊരു പ്രായമാണ്. പക്ഷെ എന്താണ് വിചാരം ഉണ്ടായിരുന്നത്? കാരണം വഴക്ക് പറയാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? വലിയ ആളാവണം അല്ലെ. അതിന് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ മനസ്സിൽ തോന്നിയതിനനുസരിച്ച് പോകാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ ആരാധിക്കുന്നതാണ് ആര്? അതാണ് അർത്ഥാർത്ഥി അല്ലെങ്കിൽ ധനകാംക്ഷിക്ക് ഉദാഹരണം, ധനകാംക്ഷി. പിന്നെ വന്നിട്ട് സുഗ്രീവനാണത്. സുഗ്രീവൻ ആരായിട്ടാണ്? ശ്രീരാമസ്വാമിയായിട്ട് കൂട്ടുചേരാണ്, സഖ്യം ചേരാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് എന്തിനാണ്? ധനം ആഗ്രഹിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് നമുക്ക് ഇത് പറയാനായിട്ട്. അപ്പൊ നമ്മളുടെ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഇവിടെ ഭഗവാനെ ആരാധിക്കുക ചെയ്യണം. അതാണ് നമ്മൾ പറഞ്ഞ 4 കൂട്ടര്. ഈ ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടര് ആരൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? 4 കൂട്ടര് ആരൊക്കെയായിരുന്നു? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. മനസ്സിലായി പറഞ്ഞത്? സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഇല്ല, സംശയമില്ല. ഓക്കെ. 4 കൂട്ടരെ പറ്റി നമ്മൾ 2 കാര്യം പറഞ്ഞു. ഒന്ന്, ഭഗവാനെ ആരാധിക്കാൻ ഇഷ്ടമില്ലാത്ത 4 കൂട്ടര്, ഭഗവാനെ പ്രാപിക്കാത്ത 4 കൂട്ടരെ പറഞ്ഞു. ആരൊക്കെയാണത്? മൂഢന്മാര്,
നരാധവന്മാര് നരാധവന്മാർ കൂടിയവര് ദുഷ്കൃതികള് ആസുര സ്വഭാവികള് അസുര സ്വഭാവികള്. പിന്നെ 4 കൂട്ടർ പറഞ്ഞു ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന 4 കൂട്ടര് അതാരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ജിജ്ഞാസു, ജ്ഞാനി, ഇതാണ് 4 കൂട്ടര് ആഗ്രഹിക്കുന്ന 4 കൂട്ടര് ഭഗവാന്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ ബഹൂനാം ജന്മനാമന്തേ, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യാണ്? ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കള് വളരെ വിരളമായിരിക്കും. എങ്ങനെയാണ് പറഞ്ഞത്? അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് മനസ്സിലാകണത്? ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുവാൻ. അപ്പൊ ഒറ്റ ജന്മം കൊണ്ടൊന്നും നടക്കില്ല, കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കളോ വളരെ വിരളവുമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കാമസ്തൈസ്തൈ ഹൃതജ്ഞാനാം പ്രപതന്ത്യായന്യ ദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയഃ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. ഇനി ആരൊക്കെയാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെന്ന് പറയാണ്? ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോ ദേവന്മാരെ ആരാധിക്കുന്നവര്, നമ്മൾ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്ന ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ദേവന്മാരെ ആരാധിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ നമ്മൾ ആരാധിക്കും. കാരണം ഓരോ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ എന്തിനാണ് ഇത് ചെയ്യുന്നത്? കാരണം നമുക്ക് ഓരോ അഭിലാഷങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രത്യേകം ഓരോ ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദേവന്മാരെ ആരാധിക്കുന്നതെന്ന് പറയാണ്. ഇനി 2 ശ്ലോകം അതിന്റെ ഇടയിലുണ്ട്, ഞാനത് ജസ്റ്റ് ഒന്ന് പറയാം. അതല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അതായത് അടുത്ത ശ്ലോകത്തിൽ ഇതാണ് പറയുന്നത്: പരമാത്മ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നത് ഭഗവാനാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഞാനാണ്. അപ്പൊ നമ്മള് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ദേവന്മാരെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മള് ഈ ദേവന്മാരെ, നമ്മൾ ഈ കാണുന്ന ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നത്. ആ ദേവന്മാരെ ആരാധിക്കാനുള്ള വിശ്വാസം നമ്മൾ ഉള്ളിൽ തരുന്നത് ആര് തന്നെയാണെന്നാ പറയുന്നത്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ഓരോരുത്തരുടെയും യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞു ഭഗവാനെ കിട്ടാനായിട്ട് എളുപ്പമല്ല, വളരെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് അത്ര ആയിട്ടില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് തരും? നമുക്ക് ആരെയാണോ ആരാധിക്കാൻ നമുക്ക് ആയിട്ടുള്ളത് ആ ദേവതയോടുള്ള വിശ്വാസം നമ്മൾ ഉള്ളിൽ ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അങ്ങനെ വിശ്വാസം ഉറച്ച ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മള് എന്താ പറഞ്ഞത്? നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ദേവനെ നമ്മൾ ആരാധിക്കണം. നമ്മളെ ക്ലാസ്സിലല്ല ഒരു മാതാജി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗണപതിനെ ആരാധിച്ചിട്ട് വേണ്ട നമുക്ക് ക്ലാസ് തുടങ്ങാന്ന് ചോദിച്ചത്. ഇവിടെയാണോ ചോദിച്ചത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ആണോ? നമ്മളെ ക്ലാസ്സിലാണോ ചോദിച്ചത്? അവന്റെ അല്ല അതെ അല്ലെ. അതായത് നമ്മൾ പറഞ്ഞു, അപ്പൊ നമ്മൾ എന്താ ഇവിടെ പറഞ്ഞത്? അങ്ങനെ വിശ്വാസം ഉറച്ചൊരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മളെ എല്ലാ ദേവീ ദേവന്മാരെ ആരെ നമ്മൾ ആരാധിച്ചാലും നമുക്ക് വേണ്ടത്, നമ്മൾ അവരോട് എന്താണ് ആവശ്യപ്പെടുന്നത് അത് തരണമെങ്കിൽ ആരുടെ പെർമിഷൻ വേണം? നമുക്ക് അവർക്ക് ഭഗവാന്റെ പെർമിഷൻ വേണം.
ഭഗവാൻ പറഞ്ഞാൽ മാത്രമേ അവർക്കത് തരാനുള്ള കഴിവുള്ളൂ. കാരണം എല്ലാ ദേവന്മാരുടെയും അധിപൻ ആരാണ്? ഭഗവാനാണെന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. കാരണം നമ്മൾ കണ്ടില്ലേ, ശ്ലോകം 29 5-ാമത്തെ അധ്യായത്തിൽ കണ്ടു, എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എല്ലാ ദേവന്മാരുടെയും അധിപൻ ഭഗവാൻ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ചെന്ന് ശിവന്റെ അടുത്ത് എന്തെങ്കിലും പ്രാർത്ഥിച്ചാലും, ദേവിയുടെ അടുത്ത് ചെന്ന് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും, ഗണപതിയുടെ അടുത്ത് പോയി എന്തെങ്കിലും പറഞ്ഞാലും അവർക്ക് നേരിട്ട് നമുക്ക് തരാനുള്ള പെർമിഷൻ ഇല്ല. അവരെന്ത് ചെയ്യണം? അവര് ഭഗവാനോട് ആദ്യം പെർമിഷൻ ചോദിച്ചിട്ട് ഭഗവാൻ ഓക്കെ പറഞ്ഞാലാണ് നമുക്കത് സാധിച്ചു തരാൻ സാധിക്കുള്ളൂ. അപ്പോ നമ്മളെ ആരടുത്ത് പറഞ്ഞാലും, ഏത് ദേവന്മാരുടെ അടുത്ത് പോയി, നമ്മൾ ഏത് ദേവി ദേവതമാരുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാലും, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കണമെങ്കിൽ ആര് സമ്മതിക്കണം? ഭഗവാന്റെ പെർമിഷൻ വേണം. അവര് ആരോട് പെർമിഷൻ ചോദിക്കണം? ഭഗവാന്റെ അടുത്ത് ചോദിക്കണം. ഇന്ന ആള് വന്നിട്ട് ഇന്ന കാര്യം പറയുന്നുണ്ട്, അത് ചെയ്തു കൊടുക്കണമെന്ന് ചോദിക്കും. അപ്പൊ ഭഗവാൻ ഓക്കെ പറഞ്ഞാൽ അവര് നമുക്കത് ചെയ്തു തരും, ഇല്ലെങ്കിൽ നമുക്കത് നടക്കില്ല. അപ്പോ നമ്മള് എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആരോട് പറഞ്ഞാൽ മതി? നമുക്ക് നേരിട്ട് ഭഗവാനോട് പറഞ്ഞാൽ മതി അല്ലെ. നമുക്ക് ഇവരോട് പറയേണ്ട ആവശ്യമുണ്ടോ? നേരിട്ട് ഭഗവാനോട് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഭഗവാനായിട്ട് കണക്ഷനായി, കമ്മ്യൂണിക്കേഷനായി. അല്ലെങ്കിൽ ഇവരോട് പറയുമ്പോ ഇവര് ചെന്ന് ഭഗവാനോട് പറയും, എന്നിട്ട് നടത്തി തരും. പക്ഷെ ഒരു കാര്യം കൂടി ഭഗവാൻ പറഞ്ഞു, നമ്മളുടെ ഉള്ളിൽ എങ്ങനെയാണോ പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്, നമ്മളുടെ ആ ആഗ്രഹത്തിനനുസരിച്ച്, നമ്മളുടെ ആ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഭഗവാൻ തന്നെയാണ് ആ ബുദ്ധി തരുന്നതെന്നും ഭഗവാനോട് പറഞ്ഞു. അപ്പൊ അത് ക്ലിയർ ആയോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി? മനസ്സിലായി മാതാജി. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? ഇത് അല്ലെങ്കിൽ ഞാൻ ഈ 2 ശ്ലോകം പറഞ്ഞില്ലെങ്കിൽ നമുക്കൂടെ ആകെ കൺഫ്യൂഷൻ ആവും. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും, എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഇനി പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ പറയാണ്, മൂഢന്മാരാണ് ദേവന്മാരെ പൂജിക്കുന്നവർ. എങ്ങനെയുള്ളവരാണെന്നാ പറയുന്നത്? മൂഢന്മാരാണെന്നാ പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഫലവും തുച്ഛായിരിക്കും. കാരണം ദേവന്മാർക്ക് ഒരിക്കലും എന്ത് തരാൻ സാധിക്കില്ല? മുക്തി തരാൻ സാധിക്കില്ല, മോക്ഷം തരാൻ സാധിക്കില്ല. പിന്നെ ദേവന്മാർക്ക് എല്ലാവർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. ജനന മരണങ്ങൾ ഇല്ലാത്തത് ആർക്കാണ്? ഭഗവാന് മാത്രമാണ് അതില്ലാത്തത്. അപ്പോ അവർക്ക് തരാൻ കഴിയുന്ന, നമുക്ക് തരേണ്ട വരങ്ങൾക്കും എന്തുണ്ട്? പരിമിതിയുണ്ട്. അവർക്ക് അതേ തരാൻ സാധിക്കുള്ളൂ. അപ്പൊ അവരിൽ നിന്ന് കിട്ടുന്ന ഫലം നമുക്ക് തുച്ഛായിരിക്കും, ക്ഷണികമായിരിക്കും. അതുകൊണ്ട് തന്നെ ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടേക്കാ പോണത്? ദേവന്മാരുടെ ലോകം. ദേവന്മാരുടെ ലോകം എവിടെയാണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ആരുടെ ലോകം? ദേവന്മാരുടെ ലോകം. ഭഗവാനാണ് എവിടെ ഉള്ളത്? ഗോലോക വൃന്ദാവനത്തിൽ, ഭഗവാന്റെ ധാമത്തിലുള്ളത്. പക്ഷെ ഈ ദേവീ ദേവന്മാരെല്ലാവരും എവിടെ തന്നെ ഉള്ളവരാണ്? നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് അവരൊക്കെ ഉള്ളത്. അപ്പൊ പറയാണ് ഭഗവാൻ എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്, അവരിൽ നിന്ന് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ ആരാധിക്കുന്നവര് അല്ലെങ്കിൽ പൂജിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. നമ്മള് ഇപ്പൊ കാണിച്ച ആ ഭൗതിക ലോകം കണ്ടില്ലേ? ആ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ഏത് ലോകം ഉള്ളത്? ദേവന്മാരുടെ ലോകം ഉള്ളത്. ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അപ്പൊ ദേവന്മാർക്കും ജനന മരണങ്ങള് ഉണ്ട്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണ്. ഭഗവാന് പരിമിതിയിലില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ ശുദ്ധഭക്തന്മാര് എപ്പോഴും എങ്ങനെയാണ്? സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായിട്ട് വാഴുമെന്നിരിക്കെ അവരെന്താണ്? അവര് ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് അവര്. പക്ഷെ സാധാരണ ഒരു ദേവൻ ആരാധിക്കുന്നവരാണെങ്കിലോ അവർക്ക് കിട്ടുന്ന നേട്ടം ഒരു ശുദ്ധഭക്തന് കിട്ടുന്ന നേട്ടവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഭഗവാൻ ഒരിക്കലും പരിമിതികൾ വരുന്നില്ല, വരദാനത്തിന് എണ്ണവുമില്ല, ഭഗവാന്റെ കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? നമുക്ക് ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടാൻ, അതിനൊന്നും ഒരു പരിമിതി ഇല്ല. പക്ഷെ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് തരുന്ന എന്തിനും എന്തുണ്ട്? പരിമിതികളുണ്ട്. കാരണം അത് കിട്ടുന്നത് തന്നെ ക്ഷണികമായിരിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്.
നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമാജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഇനി ഭഗവാൻ പറയാണ്, ഇങ്ങനെയാണെങ്കിൽ തന്നെ എന്താണ്, മൂഢന്മാർക്കും ബുദ്ധി ഇല്ലാത്തവർക്കൊന്നും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ രണ്ട് ശക്തികള്, ഒന്ന് യോഗമായ അല്ലെങ്കിൽ അന്തരംഗ ശക്തി അല്ലെങ്കിൽ രാധാറാണി, അല്ലെങ്കിൽ ഒരു ശക്തി മഹാമായ അല്ലെങ്കിൽ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ദുർഗാദേവി. ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ യോഗമായ ആരിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്? ബുദ്ധിയില്ലാത്തവരെ, മൂഢന്മാരിൽ നിന്ന്, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരിൽ നിന്ന് യോഗമായ ഭഗവാനെ മറച്ചു പിടിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ ആർക്ക് സാധിക്കുന്നില്ല? ഈ ബുദ്ധിയില്ലാത്തവർക്ക് അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ കാണാൻ തന്നെ സാധിക്കില്ല. കാരണം അവരുടെ ദൃഷ്ടിയിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കാൻ ആര്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി മറച്ചു പിടിക്കുകയാണ്. അതാണ് യോഗമായി എന്ന് പറയുന്നത്. രാധാറാണിയാണ് പറയുന്നത് യോഗമായ ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഭക്തി ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാത്തവർക്കൊന്നും ഭഗവാനെ ദർശിക്കാം. ബുദ്ധി ഇല്ലാത്തെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് ആ ജ്ഞാനം നേടാൻ ആഗ്രഹമില്ലാത്തവര്, മൂഢന്മാർ, അവർക്കൊന്നും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. കാരണം ഭഗവാൻ അവരിൽ നിന്ന് യോഗമായ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. കാരണം അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, എന്താണ്? എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. നമുക്കറിയാം ഭഗവാൻ എന്തില്ല? ജനന മരണങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ല, അത് ഭഗവാന് ഇന്നലത്തെ കാര്യവും ഇന്നത്തെ കാര്യവും നാളത്തെ കാര്യവും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ് ഭഗവാന്റെ, അതുകൊണ്ട് ഭഗവാൻ അല്ലാതെ അറിയാൻ സാധിക്കും. പിന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതനാണ്. എന്തുകൊണ്ടാണ് എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതമായിട്ടുള്ളത്? എല്ലാവരിലും പരമാത്മാ രൂപത്തിൽ ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്, അല്ലെ? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട്. അതുകൊണ്ട് എല്ലാ ജീവാത്മാക്കൾക്കും ആരറിയാം? ഭഗവാൻ അറിയാം. പക്ഷെ ജീവാത്മാക്കൾക്ക് ഭഗവാൻ അറിയാൻ സാധിക്കുന്നില്ല. എല്ലാ ജീവാത്മാക്കളെയും ഭഗവാൻ അറിയാൻ സാധിക്കും, പക്ഷെ ജീവാത്മാക്കൾക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരെയും ഭഗവാന് പരിചയമാണ്, പക്ഷെ ഭഗവാനെ ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഭഗവാനെ നമ്മളാരും കാണുന്നില്ല, നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആർക്കും ഭഗവാൻ അറിയാൻ വയ്യ. പക്ഷെ ഭഗവാന് നമ്മളെല്ലാവരെയും അറിയാം. കാരണം എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിൽ ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല ഭഗവാൻ ഇന്നത്തെ കാര്യവും നാളത്തെ കാര്യവും ഇന്നലത്തെ കാര്യവും എല്ലാം ഭഗവാൻ ഒരേപോലെ തന്നെ അറിയാനായിട്ട് സാധിക്കും. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവരുടെ പാപകർമ്മങ്ങളൊക്കെ ഇല്ലാണ്ടാകും. അങ്ങനെ ഈ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരായി അവർക്ക് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മളെ പാപകർമ്മങ്ങൾ ഇല്ലാണ്ടായി മാറും, കുറെ പോകും. അങ്ങനെ ആവുമ്പോ, അതായത് നാമം ജപിക്കുമ്പോ നമ്മളെ കർമ്മങ്ങൾ എരിച്ചു കളയാനുള്ള കഴിവ് എന്തിനുണ്ട്? നാമജപത്തിനുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് സംഭവിക്കും? ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിചമാം ദേവി ദുർയുക്ത ചേതസഃ. എപ്പോഴും ഭഗവാനെ അറിയുകയും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോ എങ്ങനെയാണ് പറഞ്ഞത്? എപ്പോഴും ഭഗവാനെ അറിയണം, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം
പുലർത്തുകയും വേണം. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ് ഭഗവാൻ, ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എപ്പോഴും ഭഗവാൻ അറിയണം, എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തേം വേണം. എങ്ങനെ അറിയണം ഭഗവാന്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. നിതായ് ഗൗരപ്രമാനന്ദ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം നമുക്ക്. തത്സൃണു എന്ന വാക്കിന്റെ അർത്ഥം? തത്സൃണു. ഹരേ കൃഷ്ണ. എന്നിൽ നിന്ന് കേൾക്കൂ. പോയി എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചല്ലോ. ഹരേ കൃഷ്ണ. തത്സൃണു എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് കേൾക്കൂ. വിഷ്ണു രൂപങ്ങള്, 3 വിഷ്ണുമൂർത്തികൾ ആരൊക്കെയാണ്? ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു എന്ന് പറഞ്ഞാല് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്രപഞ്ചത്തിലും വൈവിധ്യം നൽകാണ് അല്ലെ, ഓരോ പ്രപഞ്ചത്തിൽ ഉൾഭോഗിക്കൊണ്ട് വൈവിധ്യം നൽകുന്നതാണ് ഗർഭോദകശായി വിഷ്ണു. 3ാമത്തെ വിഷ്ണു ക്ഷീരോദകശായി വിഷ്ണു. നമ്മൾ ഈ പറഞ്ഞ പരമാത്മ രൂപത്തില് നമ്മളുടെ ഹൃദയത്തിലിരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര കഥാപത്മത്തോടു കൂടിയ വിഷ്ണുമൂർത്തിയാണ് ഏതാണ്? ക്ഷീരോദകശായി വിഷ്ണു. പിന്നെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാമാണ് ഉൾപ്പെടുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഘടകങ്ങള് അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവഗണങ്ങൾ. ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. 7ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പോലെ സർവവും എന്നിൽ കോർത്തിരിക്കുന്നു. എല്ലാം ഭഗവാനില് ഇണക്കി കോർത്തിട്ടുണ്ട്. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയാണ്? മൂഢന്മാർ, നരാധമന്മാർ, ദുഷ്കൃതികള്, ആസുര സ്വഭാവികള്. മൂഢന്മാർ, നരാധന്മാർ, ദുഷ്കൃതികള്, ആസുര സ്വഭാവത്തിലുള്ളവര്. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരെയാണ് ഭജിക്കുന്നത്? ദുഃഖിതർ, ധനാകാംക്ഷി, ജിജ്ഞാസു, പരമ സത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. 4 കൂട്ടർ അവരാണ്. ദുഃഖിതന് ഉദാഹരണം നമ്മൾ ആരെ പറഞ്ഞത്? ഗജേന്ദ്രൻ. ഒരു ആനയെ പറഞ്ഞു. ഗജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ആനയും പറഞ്ഞു, പിന്നെ ദ്രൗപതിയെയും പറഞ്ഞു അല്ലെ. ദ്രൗപതിയും പറഞ്ഞു നമ്മള്. ആ ദ്രൗപതിയും വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഒരു അപകടത്തിൽ പെടുന്ന സമയത്ത് ഭഗവാനെ വിളിക്കുക ചെയ്യുന്നത് ഗജേന്ദ്രൻ. പിന്നെ ധനകാംക്ഷിക്ക് ഉദാഹരണം നമ്മൾ ആരെ കണ്ടത്? സുഗ്രീവനും പിന്നെ വേറെ ആരാണ്? ധ്രുവകുമാരനെ കണ്ടു. പിന്നെ വേറെ ഏതായിരുന്നു? സുഖദേവ മഹർഷി. പിന്നെ അത് ശുകദേവ മഹർഷി. അതിന് ഉദാഹരണമാണ് നമ്മൾ പറഞ്ഞത് ജ്ഞാനിക്ക് അറിയാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാനല്ലേ ശുകദേവ മഹർഷി ജ്ഞാനിയല്ലേ പറഞ്ഞത്? അതെ, ജ്ഞാനിക്കാണ് ശുകദേവ മഹർഷി. ജിജ്ഞാസു അറിയാനുള്ള ആഗ്രഹം ആർക്കായിരുന്നു? പരീക്ഷിത്ത് മഹാരാജാവിന്. ഋഷിമാർ. പിന്നെ ഋഷിമാര്. പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം കൊണ്ടല്ലേ ഭാഗവതം കേൾക്കാനായിട്ട് അറിയില്ലേ അത്? അത് പിന്നെ ദുഃഖിതന് കേട്ടില്ല? പറഞ്ഞു എന്തെങ്കിലും? മാതാജി പറഞ്ഞു 7 ദിവസം കൊണ്ട് ഭാഗവതം 7 ദിവസം കൊണ്ട് ഭാഗവതം കേൾക്കാനായിട്ട് ആകാംക്ഷയോടെ അത്രയും ആഗ്രഹത്തോടെ ഇരുന്നതാണ് ആര്? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 7 ദിവസം കഴിഞ്ഞാല് എന്ത് പറയണ്ട, ഒരു രക്ഷകന്റെ പാമ്പിന്റെ കടിയേറ്റ് മരിക്കുന്നു പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ 7 ദിവസം കൊണ്ട് എന്ത് ചെയ്യാണ്? ഭാഗവതം കേൾക്കാനായിട്ട് അത്രയും ആഗ്രഹത്തോട് കൂടിയിട്ട് വെള്ളം പോലും കുടിക്കാണ്ടാണ് ആര്ന്ന് കേൾക്കണെന്ന് പറയണത്. ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതം കേൾക്കുന്നു. 23ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭഗവാനെ ആരാധിക്കുന്നവര് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. ആരാധിക്കുന്നവര് എവിടേക്ക് പോകും? ദേവന്മാരുടെ ലോകത്തേക്കാണ് പോകുന്നവര്. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തേക്ക് പോകും. 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്?
ഭഗവാനെ അറിയുന്നവർ മരണസമയത്ത് ഭഗവാനെ അറിയിക്കുന്നതാണ്. ഭഗവാനെ ഭഗവാനെ എങ്ങനെ അറിയണം എന്ന് പറഞ്ഞല്ലേ ചേച്ചി എന്താ പറഞ്ഞത്? എപ്പോഴും സാധിബുദ്ധാഹി ദേവമാം സാധിയജ്ഞേവുതുഹു പ്രയാണകാലേ പിച്ചമാം ദേവിതുർ യുക്തചേതസഃ. എന്നെ അറിയുകയും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും. എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, സർവ്വയജ്ഞങ്ങളുടെയും ദേവന്മാരുടെ നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത്